അമേരിക്കൻ ഹൈവേകളെ ഇതിഹാസമാക്കിയ ചില ട്രക്കുകൾ. പീറ്റർബിൽറ്റ് 379 1967 മുതൽ 2007 വരെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. ബിഗ് റിഗ് എന്ന വാക്കിന്റെ തന്നെ പ്രതീകം. ക്രോം, പവർ, പ്രസ്റ്റീജ് എല്ലാം ഒരുമിച്ചുള്ള രൂപം. പിന്നെ മറക്കരുത്, ട്രാൻസ്ഫോമേഴ്സ് സിനിമകളിലെ ഓപ്റ്റിമസ് പ്രൈം അതേ 379 ആണല്ലോ. കെൻവർത്ത് W900 1961 മുതൽ ഇന്നും റോഡിൽ രാജാവായി. അതിൻ്റെ കട്ടിയുള്ള സ്ക്വയർ ഹുഡ്, മസിലേറിയ സൗണ്ട് എല്ലാം ചേർന്ന് പ്യോർ ട്രക്കിംഗ് ലെജൻഡ്. മാക് R മോഡൽ ദ ബുൾഡോഗ്. ഗ്ലാമർ ഇല്ലെങ്കിലും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലും ഖനന സ്ഥലങ്ങളിലും ഇതാണ് വാഴ്ത്തപ്പെട്ട ടൗഗി. മാക്സിഡൈൻ എഞ്ചിൻ കൊണ്ട് പേരെടുത്തത്. ഇവ സാധാരണ ട്രക്കുകളല്ല. ഇവയാണ് അമേരിക്കൻ ട്രക്ക് സംസ്കാരത്തിന്റെ ജീവന്ത ഇതിഹാസങ്ങൾ. ഇതിന് പാർട്ട് 2 വേണമെങ്കിൽ കമന്റിൽ പറയൂ.